ഈ അടുത്ത ഇടയ്ക്ക് വീട്ടിനടുത്തുള്ള ഒരു കവലയിൽ കൂടെ ഞാനിങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ ഒരു പട്ടി കുരച്ചുകൊണ്ട് എൻ്റെ നേർക്ക് ഓടി വന്നു. അപ്പോൾ ഞാൻ തിരിഞ്ഞ് പട്ടിയുടെ നേർക്ക് നിന്നു. എൻ്റെ പട്ടിയെ തന്നെ കൂളായിട്ട് നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ കുറേ സമയം എന്നെ നോക്കി നിന്ന ശേഷം പട്ടി തിരിഞ്ഞ് ഓടിപ്പോയി. അപ്പോൾ ഞാൻ അത് കണ്ടുകൊണ്ട് നിന്ന ഒരാളോട് ചോദിച്ചു, പട്ടി ആരെയെങ്കിലും കടിച്ചിട്ടുണ്ടോ എന്ന്. അയാൾ പറഞ്ഞു, ഒരുപാട് പേരെ കടിച്ചിട്ടുണ്ട്, എന്നെയും കടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തോ? അപ്പോൾ അയാൾ പറഞ്ഞു, പട്ടിക്ക് പേ വരുന്നോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിക്ക് പേയുടെ ലക്ഷണം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നു. ഈ അടുത്ത ഇടയ്ക്ക് കേരളത്തിൽ വ്യാപകമായിട്ട് ആളുകൾക്ക് പട്ടികടി കൊള്ളുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ്? നമ്മൾ സാധാരണ ഒരു കാര്യത്തിന് ഒരു കാരണം, അതായത് സിംഗിൾ കോസ് സിംഗിൾ എഫക്റ്റ് മോഡൽ, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ഒരു ടെൻഡൻസി അങ്ങനെയാണ്. പക്ഷേ ഈ മനഃശാസ്ത്രത്തിൽ നമുക്കറിയാം, പലപ്പോഴും ഒരു ഫലത്തിന് കാരണം ഒന്നായിരിക്കണമെന്നില്ല, പല കാരണങ്ങൾ ഉണ്ടായിരിക്കാം. ഇതെല്ലാം ചേർന്നായിരിക്കാം ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. ഇത് മൾട്ടിപ്പിൾ കോസേഷൻ മോഡൽ എന്ന് പറയാം. ഈ പട്ടികളുടെ എണ്ണം പെരുകുന്ന ഒരു പ്രശ്നം മിക്ക രാജ്യങ്ങളിലുമുണ്ട്. കാരണം പട്ടികൾ പ്രസവിക്കുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ കാണും. ഇങ്ങനെ പട്ടികളുടെ എണ്ണം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോൾ ഈ ഗവൺമെൻറ് തന്നെ പട്ടിപ്പിടുത്തക്കാരെ നിയമിച്ചിരുന്നു. അവർ പട്ടികളെ പിടിച്ചുകൊണ്ട് പോയി കൊല്ലുമായിരുന്നു. ഈ കൂടുതലും ആംഗ്ലോ ഇന്ത്യൻസൊക്കെയാണ് അക്കാലത്തെ പ്രൊഫഷണൽ പട്ടിപിടുത്തം ചെയ്തുകൊണ്ടിരുന്നത്. ഇവർക്ക് ഈ വേട്ടയാടലുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഈ സായിപ്പന്മാരുടെ അക്കാലത്തെ ഒരു പ്രധാന വിനോദം വേട്ടയ്ക്ക് പോവുക ആയിരുന്നു. അത് കടുവയും മറ്റും വെടിവെച്ച് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നതൊക്കെ വലിയ വീരകൃത്യങ്ങളായിട്ട് അക്കാലത്ത് കരുതിയിരുന്നു. പക്ഷേ കാലം മാറിയതോടെ നമ്മുടെ മൂല്യങ്ങളും മാറി. ഇന്ന് വിദേശ രാജ്യങ്ങളിലൊന്നും തന്നെ മൃഗങ്ങളെ വേട്ടയാടുന്നത് ഒരു വിനോദമായിട്ട് കരുതപ്പെടുന്നില്ല. നേരെ മറിച്ച് അനാഥരായിട്ട് കിടക്കുന്ന പട്ടിക്കുഞ്ഞുങ്ങളെയും പൂച്ചക്കുഞ്ഞുങ്ങളെയും ഒക്കെ എടുത്തുകൊണ്ട് പോയി സംരക്ഷിക്കുന്നത് ആണ് ഇന്ന് വിനോദം. അപ്പോൾ ഉള്ളതിനെ റെസ്ക്യൂയിങ് എന്നാണ് പറയുന്നത്. അതിൻ്റെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടുക, ഇതൊക്കെയാണ് ഇന്ന് ആളുകൾ ചെയ്യുന്നത്. ആരെങ്കിലും മൃഗങ്ങളെ, പട്ടിക്കുഞ്ഞുങ്ങളെയോ പൂച്ചക്കുഞ്ഞുങ്ങളെയോ കൊല്ലുന്നത് കണ്ടാൽ അത് വളരെ മോശമായിട്ടാണ് ഇന്ന് കരുതപ്പെടുന്നത്. പിന്നെ ഈ സർക്കസുകളിൽ മൃഗങ്ങളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നതിനെതിരായിട്ട് വലിയ ശക്തമായ മൂവ്മെൻറ്റുകളുണ്ട്. മിക്കവാറും സർക്കസുകളെല്ലാം ഈ മൃഗങ്ങളെ പ്രദർശിപ്പിക്കുന്ന പരിപാടി നിർത്തിക്കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ മൃഗശാലകളിൽ നിന്ന് മൃഗങ്ങളെ കാടുകളിലേക്ക് കൊണ്ടുപോയി വിടുന്നതും ഇന്നിപ്പോൾ വലിയ ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൃഗങ്ങളെ കൂട്ടിലിട്ട് മനുഷ്യർ പോയി കാണുകയല്ല വേണ്ടത്. മനുഷ്യർ ഈ കൂട് വെച്ച വാഹനങ്ങളിൽ പോയി കാട്ടിൽ സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്ന മൃഗങ്ങളെ കാണുകയാണ് വേണ്ടത്. അതായത് കൂട്ടിലിരിക്കേണ്ടത് മനുഷ്യരാണ്, മൃഗങ്ങളല്ല എന്നൊരാശയം വരികയാണ്. അപ്പോൾ ഈ ഉള്ള മൃഗശാലകളിൽ തന്നെ
ഒരു കൂട്ടിലല്ല, വലിയ ഒരു ഏരിയയ്ക്കകത്താണ് മൃഗങ്ങളെ ഇടുന്നത്. പക്ഷേ ഏറ്റവും പരിഷ്കൃത രാജ്യങ്ങളിൽ മൃഗശാലകൾ പോലുമില്ല. മൃഗങ്ങളെ കാണണമെങ്കിൽ അത് സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്ന അതിൻ്റെ സ്വാഭാവിക ചുറ്റുപാടുകളിൽ വേണം മൃഗങ്ങളെ കാണാൻ എന്നുള്ള ഒരാശയമാണ് ഇന്ന് പ്രചരിക്കുന്നത്. പിന്നെ ലോകത്തെ മൃഗങ്ങളോട് ഏറ്റവും കരുണ കാണിച്ചിരുന്ന രാജ്യം ഇന്ത്യയാണ്. ഈ 2000 BC തൊട്ട് 800 AD വരെ ഇന്ത്യയിൽ വളരെ പ്രബലമായിരുന്ന ഒരു മതമാണ് ജൈനമതം. ഈ 2000 BC തന്നെ അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ധാർമ്മികത അഹിംസയാണ്. മൃഗങ്ങളോട് ക്രൂരത കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ അവരുടെ തത്വം. ഈ ജൈനമതം ശക്തമായി നിലനിന്നിരുന്ന സ്ഥലങ്ങളിലെല്ലാം മൃഗങ്ങൾക്ക് വേണ്ടി ആശുപത്രി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആശുപത്രികൾ പലതും ഇന്ന് ക്ഷേത്രങ്ങളായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ സ്ഥാപനങ്ങളുടെ ഭിത്തികളിലൊക്കെ നോക്കിയാൽ മൃഗങ്ങളുടെ പടങ്ങൾ കാണും. ഇപ്പോൾ തിരിഞ്ഞ് നടക്കുന്ന ഏതെങ്കിലും മൃഗത്തിന് എന്തെങ്കിലും രോഗം വന്നാൽ അതിനെ ഈ ജൈനമതക്കാർ കൊണ്ടുപോയി ചികിത്സിച്ച് സൗഖ്യമാക്കി തിരിച്ചു വിടുമായിരുന്നു. ഇന്നിപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ഇവിടുത്തെ തെരുവ് പട്ടികളെ കൊണ്ടുപോയി പരിപാലിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇങ്ങനെ തിരുവനന്തപുരത്ത് കോവളത്തിനടുത്ത് അങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ 2 മദാമ്മമാരാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. അവരെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അവർ തുടങ്ങിയ കാലത്ത് അവരിങ്ങനെ മൃഗങ്ങളെ കൊണ്ടുപോയി ചികിത്സിച്ച് സുഖമാക്കി തിരിച്ചു വിടും. പക്ഷേ കോർപ്പറേഷൻകാർ അവരെ പിടിച്ചുകൊണ്ടുപോയി ഈ മൃഗങ്ങളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലും. ഇങ്ങനെ ഒരു പരിപാടിയാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് എതിരായിട്ട് മൃഗസ്നേഹികൾ ശബ്ദമുയർത്തിയതുകൊണ്ട് ഈ കോർപ്പറേഷൻ ഈ പട്ടികളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലുന്ന പതിവ് നിർത്തി, അല്ലെങ്കിൽ വളരെ കുറച്ചു. ഇന്നിപ്പോൾ വീണ്ടും ഒരു തർക്കം വന്നിരിക്കുകയാണ്. ഈ പട്ടികളെ ഇങ്ങനെ ഇഷ്ടം പോലെ ഓടി നടന്ന് മനുഷ്യരെ കടിക്കാൻ അനുവദിക്കാമോ? ഈ പന്നികളെയും താറാവുകളെയും ഒക്കെ അസുഖം വരുമ്പോൾ നമ്മൾ പിടിച്ച് കൊല്ലാറുണ്ട്. എന്തുകൊണ്ട് പട്ടികളെ മാത്രം നമ്മൾ കൊല്ലുന്നില്ല? ഞാൻ ഇതേ കാര്യം ഈ മദാമ്മമാരോട് ചോദിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ നമ്മൾ അസുഖം വരുന്ന താറാവുകളെയും പന്നികളെയും ഒക്കെ കൂട്ടത്തോടെ പിടിച്ച് കൊല്ലുന്നത് അസുഖം വരാത്ത പന്നികളെയും താറാവുകളെയും സംരക്ഷിക്കാനാണ്. പിന്നെ വേറെ ഒരു കാര്യം അവർ പറഞ്ഞത്, ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം ഈ പട്ടിശല്യം കുറയ്ക്കുന്നത് ഈ പട്ടികളെ പിടിച്ചുകൊണ്ട് പോയി സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ്. അതായത് പ്രജനനം നടത്താത്ത രീതിയിൽ ആക്കി പട്ടികളെ തിരിച്ചു വിടുക. ഈ ജീവിക്കുന്ന എല്ലാ മൃഗങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഒന്നിനെയും കൊന്നുകളയാൻ നമുക്ക് ധാർമ്മികമായിട്ട് റൈറ്റ് ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ഇന്നിപ്പോൾ സംസ്കാരമുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ള ഫിലോസഫി. അപ്പോൾ ഈ പട്ടികൾ എണ്ണത്തിൽ കൂടുമ്പോൾ അവർ അക്രമാസക്തരാകും. അത് ഗാങ് ഫോർമേഷൻ എന്ന് പറയും. കുറേ അധികം പട്ടികൾ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ അവർ പഴയ വേട്ട ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാകും. അവർ ഓടി നടന്ന് മറ്റ് മൃഗങ്ങളെയും പശുവിനെയും പശുക്കുട്ടികളെയും ഒക്കെ ആക്രമിക്കാൻ തുടങ്ങും. അതൊരു വാസ്തവമാണ്. പിന്നെ ഇന്ന് ഇപ്പോൾ ഒരുപാട് റോ ഫുഡ് ആളുകൾ വെളിയിൽ എറിയാറുണ്ട്. ഇപ്പോൾ കന്നുകാലികളെ കൊന്ന് അതിൻ്റെ വേസ്റ്റ്, പിന്നെ കോഴിയെ കൊന്നതിൻ്റെ വേസ്റ്റ്, പിന്നെ അധികം വരുന്ന നോൺ വെജിറ്റേറിയൻ വേസ്റ്റ്,
അപ്പോൾ ഇങ്ങനെ പട്ടികൾക്ക് ഫുഡ് ധാരാളം കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് റോ ഫുഡ്. അപ്പോൾ ഇതെല്ലാം കഴിക്കുമ്പോൾ, റോ ഫുഡ് കഴിക്കുമ്പോൾ, അതായത് പാചകം ചെയ്യാത്ത മാംസവും എല്ലും എല്ലാം കൂടെ കിട്ടിയാൽ പട്ടികളുടെ അക്രമാസക്തി വർദ്ധിക്കും. അതും ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഈ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ പട്ടികൾ കൂടുതൽ അക്രമാസക്തരാകും എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സ്റ്റെറിലൈസേഷൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. ഈ സ്റ്റെറിലൈസേഷൻ ചിലപ്പോൾ ഫെയിലാകും. അത് 100-ൽ 1 ഫെയിലാവുള്ളൂ. ഇപ്പോൾ ഈ സ്ത്രീകളിൽ തന്നെ ഈ ട്യൂബെക്ടമി ചെയ്താൽ ചിലപ്പോൾ റീകാനലൈസേഷൻ സംഭവിക്കും. അതായത് ഈ അണ്ടവാഹിനി കുഴൽ മുറിച്ചാൽ ചിലപ്പോൾ വേറൊന്ന് ഫോം ചെയ്തെന്ന് വരും. ഇപ്പോൾ ഹൃദയത്തിലും അതുപോലെ സംഭവിക്കും. ചിലപ്പോൾ ഹൃദയത്തിലെ ധമനികൾ ചിലപ്പോൾ ഈ ഫാറ്റ് കയറി അടയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പുതിയ ചാനലുണ്ടായി റീചാനലൈസേഷൻ സംഭവിക്കാം. ഇതുപോലെ ചിലപ്പോൾ ചുരുക്കമായിട്ട് ഈ വന്ധ്യംകരണം നടത്തിയ പട്ടികളും ചിലപ്പോൾ പ്രസവിച്ചെന്ന് വരാം. അത് പക്ഷേ അപൂർവമാണ്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് അല്ല ഇത്. അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ പ്രശ്നം പരിഹരിച്ചത് ഈ പട്ടികളെ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ്. അല്ലാതെ പട്ടികളെ പിടിച്ച് കൊന്നൊടുക്കുന്നത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് ഇന്ന് ഒരു പരിഷ്കൃത രാജ്യവും കരുതുന്നില്ല. അതിനൊരു പ്രധാന കാരണം ഈ പട്ടി മനുഷ്യൻ്റെ ഏതാണ്ട് അടുത്ത ഇൻ്റലിജൻസ് ഉള്ള ഒരു മൃഗമാണ്. വൈകാരികമായും മനുഷ്യരോട് അടുത്തുള്ള കേപ്പബിലിറ്റീസ് പട്ടിക്കുണ്ട്. പിന്നെ മാൻസ് ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് പട്ടിയെപ്പറ്റി പറയുന്നത്. ഈ പട്ടിയെ വളർത്തിയിട്ടുള്ളവർക്ക് അറിയാം, പട്ടി മനുഷ്യനോട് വളരെ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു മൃഗമാണ്. അപ്പോൾ ഈ മനുഷ്യരാണ് ഈ ചെന്നായ്ക്കളെ പിടിച്ച് വളർത്തി പട്ടിയാക്കി രൂപാന്തരപ്പെടുത്തിയെടുത്തത്. അപ്പോൾ ഇതിനെയൊക്കെ വെറുതെ പിടിച്ച് കൊല്ലുന്നത് ഇന്ത്യ പോലെ ഒരു അഹിംസാ പാരമ്പര്യമുള്ള ഒരു രാജ്യത്തിന് ഒട്ടും ചേർന്ന പ്രവൃത്തിയല്ല. ഇങ്ങനെ ചെയ്യുന്നതായിട്ട് വലിയ രാജ്യങ്ങൾ അറിഞ്ഞാൽ അത് ഇന്ത്യക്ക് തന്നെ വലിയ ഒരു നാണക്കേടായിട്ട് വരും. കാരണം വെളി രാജ്യങ്ങളിലെല്ലാം ഇങ്ങനെ മൃഗങ്ങളെ ഈ പരിരക്ഷിക്കുന്നത് മനുഷ്യരുടെ ചുമതലയാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഉള്ളത്. അപ്പോൾ ഈ ബുദ്ധനും ഗാന്ധിജിയുമൊക്കെ ജീവിച്ചിരുന്ന ഇന്ത്യയിൽ ഇങ്ങനെ കൂട്ടത്തോടെ പട്ടികളെ പിടിച്ച് കൊല്ലുന്നു എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കുന്ന ഒരു നടപടിയാണ്. ഗാന്ധിജി ഒരിക്കൽ പറയുകയുണ്ടായി, ഈ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അളവുകോൽ ആ രാജ്യത്തിലുള്ള മൃഗങ്ങളെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് എന്നാണ്. അപ്പം നമ്മൾ ഈ ആടിനെയും കോഴിയെയും പശുവിനെയും ഒക്കെ തിന്നാൻ വേണ്ടി കൊല്ലുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പം അത് ഈ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം മൃഗങ്ങളെ കൊല്ലുന്നത് അനുവദനീയമാണെന്നാണ് എല്ലാ മതങ്ങളും പറയുന്നത്. അത് എന്തെങ്കിലും പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പല മതങ്ങളിലും മൃഗങ്ങളെ കൊല്ലുന്നത്. ഇപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിൽ അവർ ഈ ഹലാൽ മീറ്റ് മാത്രമേ കഴിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഈ മൃഗത്തെ കൊല്ലാൻ അനുവാദം ചോദിച്ചിട്ടാണ് കൊല്ലുന്നത്. നമ്മൾ ആഹാരത്തിന് വേണ്ടിയാണ് കൊല്ലുന്നത്, അല്ലാതെ വെറുതെ ഒരു ജീവിയെ നമ്മൾ കൊല്ലുകയല്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഇനി ഈ പട്ടികൾ അക്രമാസക്തരാകാൻ ഈ പാരാസൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ 2018 ഇപ്പോഴത്തേതുപോലെ ഇല്ലെങ്കിലും ഒരു ചെറിയ തോതിൽ ഈ പട്ടി പ്രശ്നമുണ്ടായി. പട്ടികൾ മനുഷ്യരെ കടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രളയവും മറ്റും ഉണ്ടായത്. അപ്പോൾ ഈ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നതിന് മുമ്പേ മൃഗങ്ങൾ പ്രീകോഗ്നിറ്റീവായിട്ട് അത് സെൻസ് ചെയ്യുമെന്നും അക്രമാസക്തരാകുമെന്നും ഒരു തിയറിയുണ്ട്.
ഈ പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുമ്പേ ഉറുമ്പുകളെല്ലാം കൂട്ടിക്കയറുന്ന ഇത് പലതും നിരീക്ഷിച്ചിട്ടുണ്ട്. അത് പക്ഷികളും അതുപോലെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ നേരത്തെ കൂട്ടിക്കയറും എന്നൊക്കെ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വലിയ പ്രകൃതിക്ഷോഭം വരുന്നതിൻ്റെ മുന്നറിയിപ്പാണോ ഈ പട്ടികൾ അക്രമാസക്തരാകുന്നതെന്ന് ചിലർ ചോദിക്കുന്നു. വേറെ ചിലർ ചോദിക്കുന്ന ഒരു തിയറി ഈ ഗ്രൂപ്പ് മൈൻഡ് എന്നൊരു പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ടാണ്. ഈ എല്ലാ ജീവികൾക്കും ഒരു ഗ്രൂപ്പ് മൈൻഡുണ്ട്. ഇത് യൂങ്ങിൻ്റെ കളക്റ്റീവ് അൺകോൺഷ്യസ് ആ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ കളക്റ്റീവ് അൺകോൺഷ്യസ് അല്ല. ഗ്രൂപ്പ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ഒരു മനസ്സുള്ളതുപോലെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു മനസ്സുമുണ്ട്. ഇത് ഈ പലപ്പോഴും ഈ പല ജന്തുക്കളിലും നമുക്ക് പ്രകടമായിട്ട് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു തെങ്ങിൽ കയറി ഒരു പരുന്തിനെ ഉപദ്രവിച്ചാന്ന് വിചാരിക്കുക. പരുന്തിൻ്റെ കൂട് നിങ്ങൾ എടുത്ത് കളഞ്ഞു എന്ന് വിചാരിക്കുക. നിങ്ങൾ വേറെ ഒരു സ്ഥലത്ത് പോയി ഒരു തെങ്ങിൽ കയറുമ്പോൾ പരുന്തുകൾ വന്ന് നിങ്ങളെ കൊത്തിയെന്ന് വരും. അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം പരുന്തുകൾ നിങ്ങളെ ആക്രമിച്ചെന്ന് വരും. അതുപോലെ തന്നെ നിങ്ങൾ കാക്കയെ ഉപദ്രവിക്കുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം കാക്കകൾ നിങ്ങളെ ഉപദ്രവിച്ചെന്ന് വരും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പാമ്പിനെ കൊല്ലുകയാണെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ പാമ്പുകൾ നിങ്ങളെ കഴിക്കാൻ വന്നെന്ന് വരും. ഇത് മൃഗങ്ങൾക്കെല്ലാം ഒരു ഗ്രൂപ്പ് മൈൻഡ് ഉണ്ടെന്നും ആ ഗ്രൂപ്പ് മൈൻഡ് വർക്ക് ചെയ്താണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതും ആണെന്നാണ് ചില ആളുകൾ പറയുന്നത്. നമ്മൾ ഈ കോവിഡ് സമയത്ത് ഈ മീഡിയ ഹൈപ്പ് കാരണം ആളുകളെല്ലാം ഭയങ്കരമായിട്ട് പേടിക്കുകയും തന്മൂലം കോവിഡ് വലിയൊരു പ്രശ്നമായിട്ട് തീരുകയും ചെയ്തു. അതായത് ഓരോ ദിവസവും എത്ര പേര് മരിച്ചു, എത്ര പേർക്ക് രോഗം വന്നു എന്നുള്ളതെല്ലാം മീഡിയ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ആളുകളെല്ലാം പേടിച്ച് ആണ് പ്രശ്നം ഗുരുതരമായത്. ഇപ്പോൾ ഈ പരിപാടി നിർത്തി. ഇപ്പോൾ എത്ര പേർക്ക് ഈ കോവിഡ് വരുന്നു എന്നുള്ളതൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന പരിപാടി നിർത്തിയതോടെ ആളുകളുടെ ഭയം മാറി. അതോടെ ഈ പ്രശ്നത്തിൻ്റെ ഇൻറ്റൻസിറ്റിയും പോയി. ഇപ്പോൾ കുട്ടികളെ ഒന്നും വാക്സിനേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ കുട്ടികളെല്ലാം ഒരുമിച്ച് സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷേ അധികം പേർക്കൊന്നും കോവിഡ് പിടിക്കുന്നില്ല. അവരെ ഒന്നും വാക്സിനേറ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? ആളുകളുടെ ഭയം മാറിയപ്പോൾ പ്രശ്നത്തിൻ്റെ രൂക്ഷതയും കുറഞ്ഞു. അപ്പോൾ ഈ പട്ടി ആരെയെങ്കിലും കടിച്ചത് ഈ മീഡിയയിലെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ ആളുകൾക്ക് പേടിയുണ്ടാകുന്നു. ഈ പേടി വരുമ്പോൾ അത് ഈ ഗ്രൂപ്പ് മൈൻഡിൽ പ്രചരിക്കുന്നു. അപ്പോൾ എല്ലാവരും പട്ടികളെ പേടിയോടെ നോക്കുന്നു. അപ്പോൾ ഇത് പട്ടി സെൻസ് ചെയ്യുന്നു. അതുകൊണ്ട് പട്ടി അഗ്രസീവാകുന്നു. അപ്പം നമ്മുടെ ഉള്ളിൽ ഭയമുണ്ടെങ്കിൽ അത് ഈ പട്ടിയിൽ അക്രമാസക്തി ഉണർത്തും. അങ്ങനെ മനുഷ്യരും പട്ടിയും തമ്മിൽ ശത്രുത വർദ്ധിക്കും തോറും കൂടുതൽ പട്ടികൾ കടിക്കാൻ തുടങ്ങും. അപ്പോൾ കൂടുതൽ മീഡിയ ഹൈലൈറ്റ് ചെയ്യും. അപ്പോൾ കോവിഡിൽ സംഭവിച്ചതുപോലെ ഇതൊരു മാരക പ്രശ്നമായിട്ട് മാറും. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ്? അപ്പോൾ ഇതൊരു കാരണമാണെങ്കിൽ അതിനുള്ള പരിഹാരം നേരെ തിരിച്ച് ചെയ്യുക. അതായത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള പട്ടികളുണ്ടെങ്കിൽ അതിനൊക്കെ ആഹാരം കൊടുക്കുക. കുട്ടികളെ പട്ടി കടിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്താതെ കുട്ടികളെ കൊണ്ട് പട്ടികൾക്ക് ആഹാരം കൊടുപ്പിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യരും പട്ടികളും തമ്മിലുള്ള ഈ ശത്രുത ഇല്ലാതാകും. അതോടെ പ്രശ്നവും തീരും. അപ്പോൾ ഇതൊരു ഫാക്റ്റാണോ എന്ന് എനിക്ക് വളരെ അധികം സംശയമുണ്ട്. കാരണം ഞാൻ കർണാടകയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. കർണാടകയിൽ ഞാൻ പോയ ഏരിയാസിലൊക്കെ ഒരുപാട് പട്ടികളുണ്ട്. പക്ഷേ അവിടെ ഒരു പട്ടി പോലും ആരെയും ഉപദ്രവിച്ചതായിട്ട് ചരിത്രമില്ല. കാരണം അവിടെ പട്ടിയെ ആരും ഓടിക്കാറില്ല.
ഈ പ്രായമായ മനുഷ്യർ വൈകുന്നേരം നടക്കാൻ ഇറങ്ങുമ്പോൾ കുറേ ബിസ്ക്കറ്റുമായിട്ടാണ് ഇറങ്ങുന്നത്. അവരെവിടെയെങ്കിലും ഇരുന്ന് പട്ടികൾക്കെല്ലാം ബിസ്ക്കറ്റ് കൊടുക്കുന്നതാണ് അവരുടെ വിനോദം. പിന്നെ പല വീട്ടിൻ്റെയും ഫ്രണ്ടിൽ വേസ്റ്റ് ഫുഡ് പട്ടികൾക്ക് വേണ്ടി വെച്ച് കൊടുക്കും. അവിടുത്തെ പട്ടികൾക്കൊക്കെ സാമാന്യം നല്ല വലിപ്പമുണ്ട്, പക്ഷേ പട്ടികളെ ആർക്കും ഭയമില്ല. പട്ടികൾക്ക് മനുഷ്യരെയും ഭയമില്ല. ഇപ്പോൾ ഒരാളുടെ അടുത്തൊരു പട്ടി വന്നാൽ ആരും അതിനെ ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഈ രാജപാളയം പട്ടി എന്നൊക്കെ പറയുന്നത് വലിയ സൈസാണ്, പക്ഷെ അതാരെയും കടിക്കാറില്ല. അവിടെയും ഈ മനുഷ്യരും പട്ടികളും വളരെ ഇണക്കത്തിലാണ്. പല വീടുകളിലും ഈ പട്ടിയെ വളർത്തുന്നുണ്ടെങ്കിലും കെട്ടിയിട്ടല്ല വളർത്തുന്നത്. ഈ കെട്ടിയിടുന്നത് പട്ടികളെ അക്രമാസക്തരാകാൻ ഒരു കാരണമാണ്. ഈ പല വീടുകളിലും വീട്ടിൻ്റെ അകത്ത് സോഫയിലും മറ്റും പട്ടികൾ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും പട്ടികളും മനുഷ്യരും നല്ല സൗഹൃദത്തിലാണ് കഴിയുന്നത്. ഇതുകൊണ്ടാകാം അവിടെയും ഈ പട്ടിപ്രശ്നം ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല. പട്ടികളും മനുഷ്യരും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. പിന്നെ ഈ പേ എന്ന് പറയുന്നത് ഒരു രോഗമാണ്, ഒരു വൈറസാണ് ഇതിന് കാരണം. അത് മനുഷ്യർക്കും പേ വരും, പട്ടികൾക്കും പേ വരും. ഈ പലപ്പോഴും ഈ പട്ടികളെയെല്ലാം കൊല്ലണമെന്ന് പറയുന്ന മനുഷ്യർ പേ പിടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവർ ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ വെറുതെ ഒരു പട്ടി റോഡിൽ കൂടെ പോയാലും ഇതേ പേപ്പട്ടി വരുന്നതെന്ന് വിളിച്ചു പോവും. എന്നിട്ട് ആവശ്യമില്ലാതെ ആളുകളെല്ലാം കൂടെ പട്ടിയെ തല്ലിക്കൊല്ലും. ഇത് നാട്ടിൻപുറത്ത് പണ്ട് നടന്നുകൊണ്ടിരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ പേ യഥാർത്ഥത്തിൽ പട്ടികൾക്കാണോ മനുഷ്യർക്കാണോ എന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട്. ഞാൻ വനത്തിൽ കുറേ കാലം ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേടിക്കുന്നില്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മൃഗങ്ങളുടെ അടുത്തുകൂടെ പോകാം. മൃഗങ്ങൾ നമ്മളെ ഒന്നും ചെയ്യത്തില്ല. ഉദാഹരണമായിട്ട് ഞാൻ നടക്കാൻ പോകുമ്പോൾ ആനക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. ആനകൾ മേഞ്ഞുകൊണ്ട് നിൽക്കും, നമ്മൾക്ക് ആനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകാം, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നമ്മളുടെ ബോഡി ലാംഗ്വേജും നമ്മളുടെ ദേഹത്തു നിന്ന് വരുന്ന ഫെറോമോൺസും ഒക്കെ ആനകൾ സെൻസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയമില്ലെങ്കിൽ നമ്മളുടെ ബോഡി ലാംഗ്വേജിലും നമ്മളുടെ ദേഹത്ത് നിന്ന് വരുന്ന മണത്തിലുമൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ആനകൾക്ക് അറിയാം ഇവൻ കുഴപ്പക്കാരനല്ല, അത് മേഞ്ഞുകൊണ്ട് നിൽക്കും, നമുക്ക് നടന്നു പോകാം. അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളും അങ്ങനെയാണ്. ഈ കടുവയും മറ്റും വിശപ്പില്ലാത്ത സമയത്ത് നടന്നു പോയാൽ മാൻകൂട്ടങ്ങളൊന്നും ഓടാറില്ല. ചിലപ്പോൾ കടുവ മാനുകളുടെ ഇടയിൽ കൂടെ പോയാലും മാനും മേഞ്ഞുകൊണ്ട് നിൽക്കും, അത് ഓടത്തില്ല. കാരണം കടുവയുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അറിയാം അത് ഇരപിടിക്കാനാണോ ഇറങ്ങിയിരിക്കുന്നത്, അതോ വെറുതെ പോവുകയാണോ. അപ്പോൾ ഈ മനുഷ്യരും പട്ടികളുമായിട്ടുള്ള ബന്ധം അങ്ങനെ തന്നെയാണ്. കുറേ പട്ടികൾ റോഡ് നിൽക്കുന്നു, നിങ്ങൾക്ക് പട്ടികളെ ഭയമില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പോകാം, അത് നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല. നേരെ മറിച്ച് പട്ടികൾ കടിക്കും എന്നുള്ള വിചാരത്തോടുകൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ പട്ടികൾ നിങ്ങളെ ആക്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് ഒരു കവലയിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പട്ടി എൻ്റെ നേർക്ക് കുറച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഓടിയിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും പട്ടി പുറകെ ഓടി വന്ന് എന്നെ കടിക്കുമായിരുന്നു. പക്ഷേ ഞാൻ കൂളായിട്ട് തിരിഞ്ഞ് നിന്നതുകൊണ്ട് പട്ടിക്ക് മനസ്സിലായി എനിക്ക് പേടിയില്ലെന്ന്. അതുകൊണ്ടാണ് പട്ടി ശാന്തനായിട്ട് തിരിച്ചു പോയത്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങി നടക്കുമ്പോൾ പട്ടികളെ കണ്ടാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളെയും ഈ പട്ടികൾ വന്നാൽ എങ്ങനെ നേരിടണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.